ഹായ് കൂട്ടുകാരെ, ചെറിയൊരു ചിന്താവിഷയവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ജീവിതത്തിലെ പരാജയങ്ങൾ, പ്രതിസന്ധികൾ നിങ്ങളെ തളർത്തുന്നുവോ? ഇന്നത്തെ സാഹചര്യത്തിൽ വളരെയധികം പ്രസക്തമായൊരു ചോദ്യമാണിത്. ജീവിതത്തിൽ സംഭവിക്കുന്ന അപ്രതീക്ഷിതമായ പരാജയങ്ങൾ, കൊച്ചു കൊച്ചു പ്രതിസന്ധികൾ ഇവയൊക്കെ തന്നെ നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിൽ പ്രതിബന്ധം സൃഷ്ടിക്കാറുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ കഴിവുകൾ, അവസരങ്ങൾ ഇവയേക്കാൾ ഉപരി നമ്മുടെ പോരായ്മകളും പരിമിതികളും പലപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിൽ നിന്ന് നമ്മെ പിറകോട്ട് വലിക്കുന്നു. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിന്നും അതിജീവനത്തിലൂടെ ജീവിത വിജയം കരസ്ഥമാക്കിയ ഒരു മഹത് വ്യക്തിത്വമാണ് എൻ്റെ മനസ്സിലേക്കിപ്പോൾ കടന്നു വരുന്നത്. KFC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെൻഡക്കി ഫ്രൈഡ് ചിക്കൻ ഇന്ന് ആഗോളതലത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ ഭക്ഷ്യ വിപണന ശൃംഖലയാണ്. 123 രാജ്യങ്ങളിലായി പടർന്നു പന്തലിച്ചു കിടക്കുന്ന ഈ വൻ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനാണ് കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സ്. KFC എന്ന ആശയം നടപ്പിലാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 65 വയസ്സ്. വളരെയധികം ദുരിതങ്ങളിൽ നിന്നുമാണ് നേട്ടത്തിൻ്റെ കൊടുമുടിയിൽ അദ്ദേഹത്തിന് എത്തിച്ചേരാനായത്. 6-ാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് 16 വയസ്സോടുകൂടി സാമ്പത്തിക പരാധീനതകൾ കാരണം വിദ്യാഭ്യാസ ജീവിതം ഉപേക്ഷിക്കേണ്ടി വന്നു. 17 വയസ്സാകുമ്പോഴേക്കും ചെയ്തു പോന്ന 4 ജോലികളും പലവിധ കാരണങ്ങളാൽ നഷ്ടപ്പെട്ടു. 18-ാം വയസ്സിൽ അദ്ദേഹം വിവാഹിതനായി. തുടർന്ന് അദ്ദേഹത്തിന് റെയിൽവേയിൽ ജോലി ലഭിച്ചെങ്കിലും അവിടെ ശോഭിക്കാനായില്ല. 19-ാം വയസ്സിൽ അദ്ദേഹം ഒരു കുഞ്ഞിൻ്റെ അച്ഛനായി. ദാമ്പത്യ പ്രശ്നങ്ങൾ മൂലം 20-ാം വയസ്സിൽ അദ്ദേഹവും ഭാര്യയും വേർപിരിഞ്ഞു. പിന്നീട് അദ്ദേഹം പട്ടാളത്തിൽ ചേർന്നെങ്കിലും ചില കാരണങ്ങൾ കൊണ്ട് അവിടെ നിന്നും പുറത്താക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം ചെറിയൊരു കോഫി ഷോപ്പിൽ പാചകക്കാരനായും പാത്രം കഴുകലുമായി ജോലിയിൽ പ്രവേശിക്കുകയും തൻ്റെ 65-ാം വയസ്സിൽ റിട്ടയർ ആവുകയും ചെയ്തു. ഇതുവരെയുള്ള തൻ്റെ ജീവിതത്തിൽ കാര്യമായ നേട്ടങ്ങളൊന്നും തനിക്ക് കരസ്ഥമാക്കാൻ സാധ്യമായില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തിന് ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന തോന്നലിലെത്തിച്ചു. അതേസമയം തന്നെ മുൻപോട്ടുള്ള തൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സാധ്യതകളുണ്ടെന്ന് വിലയിരുത്തൽ നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ ഈ ഒരു പിന്തിരിഞ്ഞു നോട്ടമാണ് പിന്നീടുള്ള ജീവിത വളർച്ചയിൽ നാഴികക്കല്ലായി മാറിയത്. തനിക്ക് പാചക കലയിലുള്ള വൈദഗ്ധ്യം തിരിച്ചറിഞ്ഞ അദ്ദേഹം $87 കടം വാങ്ങി വ്യത്യസ്തമായ രീതിയിൽ മസാലക്കൂട്ടുകൾ തയ്യാറാക്കി. പിന്നീട് ചിക്കൻ വാങ്ങി അവ ഫ്രൈ ചെയ്യുകയും അവ വിൽപ്പനയ്ക്കായി പലയിടങ്ങളിലും കയറി ഇറങ്ങുകയും ചെയ്തു. അദ്ദേഹം പ്രതീക്ഷിച്ചൊരു മറുപടിയായിരുന്നില്ല എങ്ങു നിന്നും കിട്ടിയത്. 1009 തവണയോളം അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. എന്നാൽ ഒരു റെസ്റ്റോറൻ്റ് ഉടമ ചില നിബന്ധനകളോടെ അദ്ദേഹം തയ്യാറാക്കിയ വിഭവം വിൽക്കാൻ തയ്യാറാവുകയും അനേകം ആളുകൾക്ക് അതിഷ്ടപ്പെടുകയും ധാരാളം ഓർഡറുകൾ കിട്ടിത്തുടങ്ങുകയും ചെയ്തു. ഇവിടെ നിന്നാണ് KFCയുടെയും കേണൽ സാൻഡേഴ്സിൻ്റെയും ജൈത്രയാത്രയ്ക്ക് തുടക്കം കുറിക്കപ്പെട്ടത്. പരാജയവും പ്രതിസന്ധിയും നമ്മെ വലയം ചെയ്യുമ്പോൾ, അപമാനഭാരത്താൽ നിരാശിതരാകുമ്പോൾ, ജീവിതത്തിൽ പ്രതീക്ഷ കൈവിടുന്ന നാം എല്ലാം ഓർക്കേണ്ട ഒന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം പഠിപ്പിച്ചു തരുന്നത്. പ്രായമോ വിദ്യാഭ്യാസമോ സാഹചര്യങ്ങളോ എന്ത് തന്നെ പ്രതികൂലമായാലും നമ്മുടെ കഴിവിലുള്ള വിശ്വാസവും നിരന്തര പരിശ്രമവും ക്ഷമയുമുണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയിച്ചു കയറാനും നമ്മുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും സാധിക്കും. ഇന്നത്തെ അവഹേളനങ്ങൾ നാളത്തെ അഭിനന്ദനങ്ങളാക്കാൻ നമുക്ക് ഏവർക്കും സാധ്യമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക.